HTML ടേബിൾ എന്നുള്ള ടോപ്പിക് ആണ് നമ്മൾ കുറെ ക്ലാസ്സുകളായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. അതിൻ്റെ മൂന്ന് പാർട്ട് നമ്മൾ അതിന് മുന്നേ ചെയ്തിരുന്നു. അതിൽ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് സെൽ പാഡിംഗ് ആൻഡ് സെൽ സ്പേസിംഗ് ആണ്. സെൽ പാഡിംഗ് സെൽ സ്പേസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ടേബിളിൽ റോസും ഉണ്ട് കോളംസും ഉണ്ട് അല്ലേ. ഓരോ റോയിലും എന്തായിരിക്കും, ഓരോ സെൽസ് ആയിട്ട് ഉണ്ടായിരിക്കും. ഈ സെൽസിൻ്റെ ഇടയ്ക്കുള്ള സ്പേസിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സെൽ സ്പേസിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം സെൽ സ്പേസ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്പേസ് ബിറ്റ്വീൻ ടു സെൽസ്. ഇത് നമുക്ക് ഒരു സെല്ലുണ്ട്, ടെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞൊരു സെല്ലുണ്ട്, ഇത് ടെക്സ്റ്റ് ടു എന്ന് പറഞ്ഞ ഇനി ഒരു സെല്ലുണ്ട്. ഈ രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള സ്പേസിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സെൽ സ്പേസ് എന്ന് പറയുന്നത്. ഇനി ഒരു സെല്ലിന്റെ ബോർഡറും അതിന്റെ കണ്ടന്റും തമ്മിലുള്ള അതിന്റെ ഇടയ്ക്കുള്ള ആ സ്പേസിനെയാണ് നമ്മൾ സെൽ പാഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം സെൽ സ്പേസിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു, രണ്ട് സെൽസിന്റെ ഇടയ്ക്കുള്ള സ്പേസിനെയാണ് നമ്മൾ സെൽ സ്പേസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെൽ പാഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, ആ സെല്ലിന്റെ ബോർഡറും അതിന്റെ കണ്ടന്റിന്റെ ഇടയ്ക്കുള്ള ആ സ്പേസ് ആണ് സെൽ പാഡിംഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി ഈ സെൽ പാഡിംഗ് എന്ന് പറയുമ്പോൾ അത് മുകളിലും താഴെയും ബോർഡർ ഉണ്ട്, ലെഫ്റ്റ് റൈറ്റ് ഉണ്ട് അല്ല. ഇത് എല്ലാത്തിനെയും ആണ് സെൽ പാഡിംഗ് എന്ന് പറയുന്നത്, ടോപ്പ് ബോട്ടം പിന്നെ ലെഫ്റ്റ് റൈറ്റ് ഈ എല്ലാ സ്പേസും അതാണ് സെൽ പാഡിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇതെങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതോടെ ഞാൻ ഒരു പ്രോഗ്രാം എഴുതിയിട്ടുണ്ട്, അതിൻ്റെ അകത്ത് നമ്മൾ ഹെഡ് ടാഗിൻ്റെ അകത്ത് ടൈറ്റിൽ എഴുതിയിട്ടുണ്ട്. ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് സെൽ പാഡിംഗ് ആൻഡ് സെൽ സ്പേസിംഗ് എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ബോഡി ടാഗ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, പിന്നെ ഞാനൊരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, എച്ച് ടി എം എൽ ടേബിൾ സെൽ പാഡിംഗ് ആൻഡ് സെൽ സ്പേസിംഗ് എന്നാണ് ഹെഡിങ് എഴുതിയിരിക്കുന്നത്. അത് എച്ച് വൺ ടാഗ് ഉപയോഗിച്ചിട്ടാണ് ഹെഡിങ് എഴുതിയിരിക്കുന്നത്, അലൈൻമെന്റ് സെന്ററിലേക്കാണ് അലൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ന്യൂ ലൈൻ, രണ്ട് ന്യൂ ലൈൻ ക്യാരക്ടർ ആഡ് ചെയ്തിട്ടുണ്ട്, അത് കുറച്ച് സ്പേസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ടേബിൾ ടാഗ് ഒരു ക്യാപ്ഷനും കൂടി കൊടുത്തിട്ടുണ്ട്, ക്യാപ്ഷൻ മാർക്ക് ഷീറ്റ് എന്നാണ് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അത് ടേബിൾ ടാഗിന്റെ ഉള്ളിലാണ് ക്യാപ്ഷൻ എഴുതിയിരിക്കുന്നത്. ടേബിൾ ടാഗ് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്, ബോർഡറും വൺ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, സെന്ററിലേക്ക് അലൈൻ ചെയ്തിട്ടുണ്ട്. ടി ആർ ടാഗ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഓരോ റോസ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, മൂന്ന് നാല് അഞ്ച് റോസ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ റോ നമ്മൾ ഹെഡായിട്ടാണ്, ടേബിൾ ഹെഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ റോൾ നമ്പർ നെയിം മാർക്സ് എന്നുള്ള മൂന്ന് സെൽസ് ആണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള റോസിൽ അതിന്റെ വാല്യൂസും എൻ്റർ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഔട്ട്പുട്ട് ഒന്ന് കണ്ടു നോക്കാം, ഇതാണ് അതിന്റെ ഔട്ട്പുട്ട്. ഓക്കെ, അപ്പം എച്ച് ടി എം എൽ ടേബിൾ എന്നുള്ള ഹെഡിങ് ഉണ്ട്, മാർക്ക് ഷീറ്റ് ഉണ്ട്, പിന്നെ അതിന്റെ ടേബിളും ഉണ്ട്. ഇനി നമുക്ക് സെൽ പാഡിങ്ങും സെൽ സ്പേസിങ്ങും ചെയ്ത് നോക്കാം. അപ്പം ആട്രിബ്യൂട്ട് ആഡ് ചെയ്യുന്നത് എപ്പോഴും ഓപ്പണിംഗ് ടാഗിന്റെ ഉള്ളിലാണ് ആഡ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ടേബിൾ എന്നുള്ള ടാഗിന്റെ ആട്രിബ്യൂട്ട് ആണ് ബോർഡർ എന്നുള്ളതും അലൈൻ എന്നുള്ളതും. ഇനി നമ്മളിവിടെ ഒരു സ്പേസ് ഇട്ടിട്ട് സെൽ സ്പേസിംഗ് എന്നുള്ളത് എഴുതുകയാണ്. സെൽ സ്പേസിംഗ് എഴുതി ഇസ് ഈക്വൽ ടു, നമുക്ക് ഏത് വാല്യൂ ആണോ കൊടുക്കേണ്ടത് അത് കൊടുക്കുക. പിക്സലാണ് സാധാരണ നമ്മൾ പറയുന്നത്, ഞാനിവിടെ സിക്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്തു, സേവ് ചെയ്തിട്ട് ഞാനതൊന്ന് റീലോഡ് ചെയ്യാണ്. അപ്പം നോക്കിയാൽ മനസ്സിലാവും സെൽസ് തമ്മിൽ സെൽസിൻ്റെ ഇടയ്ക്കുള്ള സ്പേസ് കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ കുറച്ചും കൂടെ വലിയൊരു വാല്യൂ കൊടുക്കുകയാണ്, 16 എന്ന് കൊടുക്കുകയാണ്. ഇത് ഇതിൻ്റെ തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ഔട്ട്പുട്ടാണ്. ഞാനൊന്ന് പേജ് ഒന്ന് റീലോഡ് ചെയ്യാം. അപ്പോൾ കണ്ടോ ആ സ്പേസ് വലുതായിട്ട് വരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് 16 എന്നുള്ളത് മാറിയിട്ട് ഒരു 22 എന്ന് ആഡ് ചെയ്യാണ്. സെയിം സ്പേസ് കൂടുന്നുണ്ട്, ഇതാണ് സെൽ സ്പേസിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ റോൾ നമ്പർ ഒരു സെല്ലാണ്, നെയിം വേറൊരു സെല്ലാണ്, മാർക്സ് എന്ന് പറയുന്നത് ഇനി ഒരു സെല്ലാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്കുള്ള സ്പേസ് ആണ് നമ്മൾ സെൽ സ്പേസിംഗ് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇനി സെൽ പാഡിംഗ് ഉണ്ട്. സെൽ പാഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു സെല്ലിന്റെ ഉള്ളിലത്തെ സ്പേസ്, അതായത് ഇപ്പൊ റോൾ നമ്പർ ഒരു സെല്ലാണെങ്കിൽ ഇതിന്റെ ചുറ്റും ഒരു ബോർഡർ ഉണ്ടാവും. ഈ ബോർഡറിന്റെ ബോർഡറും ഈ റോൾ നമ്പറിന്ന് നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഈ ടെക്സ്റ്റ് തമ്മിലുള്ള സ്പേസിനെയാണ് നമ്മൾ സെൽ പാഡിംഗ് ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് നോക്കാം. സെൽ സ്പേസിംഗ് കഴിഞ്ഞിട്ട് ഒരു ഒരു സ്പേസ് ഇടുക, എന്നിട്ട് സെൽ പാഡിംഗ് എന്ന് കൊടുക്കുക ഇസ് ഈക്വൽ ടു നേരത്തെ കൊടുത്ത പോലെ എന്തെങ്കിലും ഒരു വാല്യൂ കൊടുക്കുക. ഞാനിപ്പോൾ 6 എന്ന് കൊടുക്കുകയാണ്. നമുക്ക് നോക്കാം, ഒന്ന് റീലോഡ് ചെയ്യുക. ഇപ്പോൾ ആ റോൾ നമ്പർ എന്നുള്ള ആ സെല്ലിൻ്റെ വലിപ്പം കൂടുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും.
ഇത് ചെറിയ വാല്യൂ തന്നെ കൊടുത്തിട്ട് കാണിച്ചു തരാം. ഒരു 5 ഇടുകയാണ്, സെൽഫ് ആഡിംഗ് എന്നുള്ളത് ഒരു 16 കൊടുക്കുവാണ്. റിലോഡ് ചെയ്യാണ്. ഓക്കെ, കണ്ടോ? അപ്പൊ ആ ഒരു സെല്ല് മാത്രം നിങ്ങൾ നോക്കുക, ഒരു സെല്ല് റോൾ നമ്പർ എന്നുള്ള സെല്ല് മാത്രമാണ് നോക്കുന്നതെങ്കിൽ അതിൽ സ്പേസ് കൂടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഞാനിവിടെ ഒരു 30 എന്നുള്ള വാല്യൂ ആണ് കൊടുക്കുന്നതെങ്കിൽ കുറച്ച് വളരെയധികം വലിയൊരു സെല്ലായിട്ട് പോകും. ഇത് കൊടുത്തു, കണ്ടോ സെല്ലിന്റെ വലിപ്പം കൂടുന്നുണ്ട്. അപ്പൊ ഇതാണ് സെൽ പാഡിങ്ങും സെൽ സ്പേസിങ്ങും. സെൽ സ്പേസിംഗ് വഴി നമുക്ക് ഒരു സെല്ലിന്റെ ഉള്ളിലത്തെ സ്പേസ് ആണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. സെൽ പാഡിംഗ് ആണെങ്കിൽ രണ്ട് സെല്ലുകൾ തമ്മിലുള്ള അകലമാണ് കൊടുക്കുന്നത്. എപ്പോഴും ഒരു മീഡിയം വാല്യൂ യൂസ് ചെയ്യാനായിട്ട് നോക്കാം. നിങ്ങൾ ഒരു 8 എന്ന് കൊടുത്തു, സെൽ പാഡിങ്ങും ഒരു 10 എന്നുള്ള വാല്യൂ കൊടുത്തു. അപ്പൊ അത്യാവശ്യം വലിപ്പമുള്ളൊരു നീറ്റായിട്ടുള്ള ഒരു ടേബിൾ നമുക്ക് കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് ഒരു സെല്ലിന്റെ അകത്തെ കണ്ടൻസിന്റെ ആ സ്പേസ് ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, താങ്ക് യു.